ഹായ്, ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രോസ്റ്റഡ് ചിക്കനാണ്. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചിക്കൻ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര്, ഉപ്പ്, സോയാ സോസ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞൾപ്പൊടി മുളക് പൊടി ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് സോയാ സോസും പിന്നെ കുറച്ച് തൈരും ഞാൻ ഒഴിച്ച് മിക്സ് ചെയ്യാണ്. ഞാൻ 2 കിലോ ചിക്കനാണ് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള മസാലയാണ് ഉണ്ടാക്കുന്നത്. ഇത് നന്നായി കുഴച്ചിട്ട് മിക്സ് ചെയ്യാം. മസാല നന്നായി കുഴച്ച് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കോൺഫ്ലവറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് കോൺഫ്ലവർ ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ചിക്കന് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ ചിക്കന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് മസാല എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. മസാല നല്ല പുരട്ടിയ ശേഷം അത് 4-5 മണിക്കൂർ പിടിച്ച് വെച്ചിട്ട് നന്നായിട്ട് സെറ്റാകാൻ വേണ്ടി വെക്കണം. നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് മൈദ, പിന്നെ ഓട്സ് അല്ലെങ്കിൽ കോൺഫ്ലെക്സോ യൂസ് ചെയ്യാം. ഞാനിവിടെ ഓട്സാണ് യൂസ് ചെയ്യണം. പിന്നെ കുറച്ച് അരിപ്പൊടിയും കുറച്ച് കോൺഫ്ലോറും പിന്നെ കുറച്ച് മുളക് പൊടി അല്ലെങ്കിൽ കുരുമുളക് പൊടി. ഞാനിവിടെ കുരുമുളക് പൊടിയാണ് യൂസ് ചെയ്യണത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. പിന്നെ ഞാനിവിടെ കുറച്ച് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അത് ആവശ്യമില്ലെങ്കിൽ ഒഴിവാക്കുന്നതാണ്, ഓപ്ഷണലാണ്. നന്നായി മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഗോൾഡൻ കളറായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഷുഗർ ആഡ് ചെയ്യുന്നത്. നന്നായി മിക്സ് ചെയ്യുക. ഓരോ പീസ് പൊടിയിലിട്ടിട്ട് നന്നായിട്ട് ചിക്കൻ്റെ മേലെ പൊടി കോട്ട് ചെയ്തെടുക്കുക. ഫസ്റ്റ് ഒരു കോട്ട് ചെയ്യുക. എന്നിട്ട് ഒരു ഗ്ലാസ്സിൽ വെള്ളം വെച്ചിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്ത ശേഷം വീണ്ടും ഒരു കോട്ടും കൂടി ചെയ്താൽ ഇതിൻ്റെ മേലെ നന്നായി പൊടി പിടിക്കും. എല്ലാ സ്ഥലത്തും നല്ല കോട്ടായി വരും. അങ്ങനെ എല്ലാ ചിക്കനും നന്നായിട്ട് ഈ പൊടി കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പൊടി എല്ലാം കോട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിലിട്ടിട്ട് നമുക്ക് പൊരിച്ച് കോരിയെടുക്കാം. നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ട് ഓരോന്നായിട്ട് കോരിയെടുക്കുകയാണ്. കണ്ടാൽ നല്ല ക്രിപ്സി ആയിട്ട് നമ്മുടെ ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റോസ്റ്റഡ് ചിക്കൻ റെഡി ആയിക്കണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.